Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Krishna Hare Krishna എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 8ാമത്തെ അധ്യായം എടുക്കാനുള്ളത് 8ാമത്തെ അധ്യായം. അപ്പൊ നമ്മള് ഇന്നലെ 18 വരെയുള്ള നിയാമക തത്വങ്ങളില് 18 വരെയുള്ള നമ്മൾ ഇന്നലെ കണ്ടു. ഇനി 19ാമത്തേന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുന്നെന്ന് പറഞ്ഞു അല്ലെ. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഹരേഷ്നാഥ് വായിക്കാം, വായിച്ചു പോകാം. അത് അപ്പൊ അതില് നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒഴിവാക്കേണ്ട അപരാധങ്ങള് 19ാമത്തെ. അത് നാമാപരാധങ്ങളും സേവാപരാധങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ അപരാധങ്ങൾ. നാമാപരാധങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നാമം ജപിക്കുമ്പോഴുള്ള അപരാധങ്ങളും, സേവാപരാധം എന്ന് വെച്ചാല് അമ്പലത്തില് നമ്മളെ കൊണ്ട് ഇപ്പൊ ഉണ്ടാകുന്ന അപരാധങ്ങൾ. അതാണ് നാമാപരാധവും സേവാപരാധവും ഇതിൽ വരുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ 19ാമത്തെ ഭാഗം. നമ്മൾ 18 വരെ ഇന്നലെ കണ്ടു. അപ്പൊ 19ാമത്തത് മാത്രം ഒരു അധ്യായം കൊടുത്തിരിക്കുക. അപ്പൊ സാധനയുടെ സാരാംശം. സാധന എന്താ ആവശ്യം നമുക്ക്? എന്തുകൊണ്ടാണ് നമുക്ക് സാധന വേണമെന്ന് പറയുന്നത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കാനായിട്ട്. അപരാധം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിനെ ഭഗവാനിൽ നിന്ന് അകറ്റുന്നതാണ് എന്ത്? അപരാധം. അപരാധം എന്ന് വെച്ചാല് മനസ്സിനെ ഭഗവാനിൽ നിന്ന് അകറ്റുക. അതിനെയാണ് നമ്മള് അപരാധം എന്ന് പറയുന്നത്. അപരാധം എന്ന് പറഞ്ഞാല് അപരാധ എന്നല്ല വെച്ചാൽ രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? അപരാധ എന്ന് പറഞ്ഞാൽ രാധാറാണിക്കെതിരായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ രാധാറാണിക്കെതിരായിട്ട് പ്രവർത്തിച്ച ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താണ്? ഭഗവാനിൽ നിന്ന് നമ്മള് അല്ലെ. അപ്പൊ അപരാധ എന്നാല് രാധാറാണിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് അപരാധ എന്ന് പറയുന്നത്. അപ്പൊ രാധാറാണിക്ക് ഇഷ്ടമില്ലാത്തതാണ് എന്ത്? ഈ പറഞ്ഞ അപരാധം. 2 തരത്തിൽ അപരാധം വരാം. ഒന്ന് സേവാപരാധവും വരാം, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ വരുന്ന അപരാധങ്ങള്. പിന്നെ നാമാപരാധം. 2 തരത്തിൽ വരുന്ന. അപ്പൊ നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞതാണ് എന്ത്? സേവാപരാധം. നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞത് സേവാപരാധമാണ്. വിഗ്രഹാരാധനയെ മനഃപൂർവ്വം അവഗണിക്കാന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ്രഹാരാധനയെ അവഗണിക്കാന്നല്ല പറയുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ സേവ കൊണ്ട് എന്തെങ്കിലും അപരാധം ഉണ്ടെങ്കിൽ നമുക്കത് നാമാപരാധത്തിലൂടെ നമുക്കത് മാറ്റാൻ പറ്റും.
പക്ഷെ നാമാപരാധത്തിന്റെ എന്താ പറഞ്ഞ ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന വ്യക്തിക്ക് മോചനമില്ല. പക്ഷെ നാമാപരാധത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല, മോചനം ഉണ്ടാവില്ല. അതാണ് വ്യത്യാസമുള്ളത്. അപ്പൊ വരാഹ പുരാണത്തിൽ 29 എണ്ണം, അല്ലാതെ ഈ 32 എണ്ണം, പിന്നെ 10 നാമാപരാധം. അങ്ങനെയാണ് ഈ അപരാധങ്ങള് 19ാമത്തെ അധ്യായത്തില് 19ാമത്തെ പറയുന്നത്. ഇത് വായിക്കാം. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. സേവാപരാധങ്ങളാണ് ആദ്യം പറയുന്നത്. സേവാപരാധം നമ്മൾ പറഞ്ഞു എത്ര എണ്ണം ഉണ്ട്? സേവാപരാധം 32 സേവാപരാധം ഉണ്ട്. ആ 32 സേവാപരാധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മള് ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങളാണ് ഈ പറയുന്നത്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിനെ മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുതെന്ന് പറഞ്ഞാൽ വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായിട്ട് ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസവും, ക്ഷത്രിയർക്ക് വൈശ്യർക്കും 15 ദിവസങ്ങളും, ശൂദ്രർക്ക് 30 ദിവസങ്ങളുമാകുന്നു. അപ്പൊ ഇത്ര ദിവസങ്ങള് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ. പക്ഷെ ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കേണ്ടത് 3 തവണയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ കാല് വെക്കരുത്. അതായത് കാല് നീട്ടി വെക്കില്ലേ, നമ്മൾ അത് ചെയ്യാൻ പാടില്ല. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുൻപിൽ വെച്ച് മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പു ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. ഭഗവാനെ സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഋതുഭേദമനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുതെന്ന് വെച്ചാല് മറ്റുള്ള ദേവന്മാരൊന്നും നമ്മൾ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. ഇനി പറയുന്നത് 10 നാമാപരാധങ്ങൾ. നമ്മൾ പറഞ്ഞ ആ നാമാപരാധങ്ങൾ 10 എണ്ണം. ഇതാണ് നമ്മൾ ഒട്ടും പറഞ്ഞത്. മറ്റേത് നമുക്ക് എന്താണ് നാമാപരാധം ചെയ്തുകൊണ്ട് അത് തിരുത്താൻ പറ്റും. പക്ഷെ ഇത് നമുക്ക്
മാറ്റാൻ പറ്റുന്നതല്ല ഈ അപരാധങ്ങള്. തിരുനാമ ജപത്തിനെതിരായിട്ടുള്ള അപരാധങ്ങൾ. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമായോ കരുതുക. അതായത് എല്ലാ ദേവന്മാരും വിഷ്ണുവിനെ പോലെയാണെന്ന് കരുതുന്നത്. എല്ലാവരും ഒരേ ഇപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതും കാളി കാളി എന്ന് വിളിക്കുന്നതും ദുർഗ ദുർഗ എന്ന് വിളിക്കുന്നതും എല്ലാതും എന്താണ് ഒരേപോലെയാണ് എന്ന് കരുതുന്നത് അപരാധം. എല്ലാ ദേവന്മാരും ഭഗവാന് തുല്യനാണെന്ന് കരുതുന്നത് അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കുന്നത് അപരാധം. വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെയോ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദൂഷിക്കുക അപരാധം. ഹരേ കൃഷ്ണ എന്ന ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സങ്കല്പികമാണെന്ന് കരുതുന്നത് അപരാധമാണ്. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നത് അപരാധം. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. അതായത് ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരും എന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ അത് അപരാധമാണ്. ആ മനോഭാവം അപരാധമാണ്, അത് ഒഴിവാക്കണം. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത് അപരാധമാണ്. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് അപരാധം. നാമത്തിൽ ആർക്കും പങ്കുചേരാം, എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശയായ ശക്തി വിശേഷത്തെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് ആ സർവാതിശയായ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതെയും ഭൗതിക വസ്തുക്കളോടുള്ള വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുന്നതും അപരാധമാണ്. ഒരു വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഏതൊരു ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ 32 അപരാധം. അത് കഴിഞ്ഞിട്ട് 10 നാമാപരാധം പറഞ്ഞത്. ഇനി ഇത് കൂടാതെ വരാഹപുരാണത്തില് വേറെ 29 അപരാധം കൂടി പറയുന്നുണ്ട്. അത് സ്ലൈഡിലില്ല, നമുക്ക് അതും കൂടി വായിക്കാം. 32 അപരാധങ്ങളുടെ അരുത് പട്ടികയാണ് നമ്മൾ. ഇതിനു പുറമെ ചെയ്യാൻ പാടില്ലാത്ത വരാഹപുരാണത്തിൽ പറയുന്ന അപരാധങ്ങള്: ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. അതായത് നമ്മള് ലൈറ്റ് ഇടാതെ പൂജാ റൂമിൽ കയറാൻ പാടില്ല. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. ഇപ്പൊ വിഗ്രഹാരാധനയ്ക്ക് ഒരു ചിട്ടാവട്ടം ഉണ്ടല്ലോ, അത് ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. ഇപ്പൊ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന റൂമിൽ നമ്മള് ഒച്ച ഉണ്ടാക്കാതെ ചെല്ലരുത്. നമ്മൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ മണിയടിച്ചോ കൈകൊട്ടിയോ എങ്ങനെയെങ്കിലും ഒച്ച ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ചെന്നിട്ട് ഡോറ് തുറക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഒരിക്കലും ചെന്ന് തുറക്കാൻ പാടില്ല. എപ്പോഴും അത് അടഞ്ഞിരിക്കേണ്ടതാണത്. നായ തുടങ്ങി നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. ആദ്യം പുഷ്പം അർപ്പിച്ചിട്ട് വേണം ധൂപം ചെയ്യാനായിട്ട്. അർപ്പിക്കരുത്. സുഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. മണമില്ലാത്ത പൂക്കൾ നമ്മൾ അർച്ചിക്കാൻ പാടില്ല. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. പല്ല് തേക്കരുതെന്ന്. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ് നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രം ധരിച്ച ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർഗമിക്കരുത്. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയ ലഹരികൾ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാന്
പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കയ്യും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഇതിനിടയ്ക്ക് എന്താ പറഞ്ഞു? ചുമപ്പും നീലയും ധരിച്ച് അമ്പലത്തിൽ കയറരുതെന്നോ? ചുവപ്പ് നീലയും വസ്ത്രം ധരിച്ച് അമ്പലത്തിൽ കയറാൻ പാടില്ല. ഇത് ഇട്ടുതരാം, ഫോട്ടോ ഇട്ടുതരാം ഇതിന്റെ. കർമ്മകാണ്ഡമായി കണക്കാക്കണം എന്നുള്ളത് വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. മുന്നിൽ വെച്ച് ആരാധന നടത്തരുത്. ഇനിയും പറയുന്നത് തുടങ്ങിയ അരുതാത്ത അപരാധങ്ങൾ വേറെയുണ്ട്. ഭക്തിയുടെ സേവനത്തിന് വന്നു കൂട്ടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതാകുന്നതിന് ഗണപതി ആദ്യം പൂജിക്കണം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി എന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചുവെന്നും ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കാം. നഖം കൊണ്ടോ വിരൽ കൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകളുണ്ട്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ചു കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങളാണ് ഇതൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവന് അവൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കുമെന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്നർത്ഥം. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാല് ചുരുക്കത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്ക് മോചനമില്ല. അപ്പൊ ഇത്തരത്തില് സേവാപരാധങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് എന്താണ്? അതിൽ മോചനം ഉണ്ടാവും. പക്ഷെ നാമാപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? മോചനമില്ല. അതാണ് പറയുന്നത്. അത്രയാണ് അപരാധങ്ങൾ പറയുന്നത്. ഇതിന്റെ രാവിലത്തെ ക്ലാസ്സിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് തരാം. അപ്പൊ ബുക്ക് ഇല്ലാത്തവർക്കും വായിക്കാനായിട്ട് എളുപ്പമാവുമല്ലോ. ക്വസ്റ്റ്യൻസ് നോക്കാം, എന്നിട്ട് നമുക്ക് കർമ്മകാണ്ഡമായി കണക്കാക്കും. ഹരേ കൃഷ്ണ മാതാജി, കർമ്മകാണ്ഡമായി കണക്കാക്കുക എന്നുള്ളത് എന്താണ്? അതായത് ഹരേകൃഷ്ണ മഹാമന്ത്രം നമ്മൾ പറഞ്ഞില്ലേ, കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നതല്ലല്ലോ. നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രം ഏതാണ്? ഹരേ രാമ മന്ത്രാണ് അല്ലേ? കാരണം അത് ചൊല്ലണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് അത്രയും നമ്മുടെ യോഗ്യരായാലും നമുക്കത് പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് കലിയുഗത്തില് തിരിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എടുത്തോ നോക്കിട്ട്. വായിക്കാവോ? ആത്മീയ ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ട ഘട്ടം എന്താണ്? ഒരു മിനിറ്റ്, ആണെന്ന് പറയണേ. പറയാത്തവരെ കൊണ്ട് പറയിക്കാലോ. റാണി ശങ്കർ മാതാജി പറഞ്ഞോളൂ. ഒരു ഗുരുവിനെ ആശ്രയിക്കുക. ഹരേഷ മാതാജി അടുത്തത്. ഉപദേശാമൃത പ്രകാരം ഒരു ഗുരുവിന് നിയന്ത്രിക്കാൻ 6 വേഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഷീല മാതാജി, ഷീല ഉണ്ണികൃഷ്ണ മാതാജി. ക്രോധമാണോ മാതാജി? ഞാൻ ഓപ്ഷൻ കണ്ടില്ല. അസൂയ. അസൂയല്ലേ മാതാജി? അസൂയ ഉൾപ്പെടാത്തത് ഏതെന്നാണ്? അസൂയ മാത്രമാണ് ഗുരുവിന് ചെയ്യാവുന്ന സേവനങ്ങളിൽ പിന്നെ എടുക്കാം. ഞാൻ മറ്റേതുണ്ടെന്ന് വെച്ചിട്ടായിരുന്നു. ശരി, പിന്നെ നോക്കുന്ന. ഗുരുവിന് ചെയ്യാവുന്ന സേവനങ്ങളിൽ വാണിസേവ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ചോദിക്കുന്നവര് പറയേ നോക്കട്ടെ.
ഗുരുവിന് ചെയ്യാവുന്ന സേവനമാണ് വാണിസേവ എന്ന് പറഞ്ഞാൽ എന്താണ്? വാണിസേവ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. നിർദ്ദേശങ്ങൾ ശാസ്ത്ര അനുസരിക്കുക. പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാതെ ഭക്തി നടിക്കുന്നവനെ വിളിക്കുന്ന പേരെന്താണ്? സുരേഷ് പ്രഭു പറഞ്ഞോളൂ. പ്രമാണങ്ങളെയും അനുസരിക്കാതെ ഭക്തി നടിക്കുന്ന മായാവാദികൾ. മായാവാദികളല്ല. സുശീല മാതാജി, സഹജയാക്കൾ. സഹജിയാക്കൾ കേട്ടോ, മായാവാദികളല്ല, സഹജിയാക്കൾ എന്ന് പറയട്ടെ. 11ാം സ്കന്ധം അനുസരിച്ച് ഒരു ശിഷ്യൻ ഗുരുവിനെ എങ്ങനെയാണ് കാണേണ്ടത്? രമണി മാതാജി, രമണി മാതാജി മ്യൂട്ടാണേ. ഭഗവാനായി തന്നെ കാണണം. രമണി മാതാജി, ഭഗവാനായി തന്നെ കാണണം. രമണി മാതാജിയിലോ ചോദിച്ചത്? രമണി മാതാജി ഭഗവാനായി തന്നെ കാണണം. രണ്ട് രമണി മാതാജിയോ? ഭഗവാനായി തന്നെ കാണണോ മാതാജി? ആരാ പറയുന്ന ആൻസർ? ഞാൻ ചോദിച്ചത് രമണി മാതാജിയുടെ അടുത്താ. രമണി മാതാജി ഇപ്പോഴും മ്യൂട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. രമണി മാതാജി തന്നെ പറഞ്ഞത് ചോദിച്ച രണ്ട് മാതാജി രമണി ദേവദാസും ഉണ്ട്, വേറെ രമണിയും ഉണ്ട്. ഞാൻ കണ്ടത് രമണി ദേവദാസ് മാതാജിയാണ്. വീഡിയോ ഓണാക്കാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഭഗവാനായി തന്നെ കാണണം മാതാജി. ശരി മാതാജി. ഹരേഷ്ണ. ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പണം ഇവരോട് എന്തിനാണ് മുൻഗണന നൽകാൻ നിർദ്ദേശിച്ചത്? രമണി ദേവദാസ് മാതാജി പറഞ്ഞോളൂ. സാരിക മാതാജി പറഞ്ഞോളൂ. ആധികാരിക ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി. വിഷ്ണു രഹസ്യത്തിൽ ഭക്തിഹീനന്മാരുമായിട്ടുള്ള സംസർഗത്തെ എന്തിനേക്കാൾ മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ശ്യാമതുളസി മാതാജി പറഞ്ഞോളൂ. ഹരേഷ്ണ മാതാജി, സർപ്പത്തെയോ ശ്രീകണ്ണിയെ ആശ്ലേഷിക്കുന്നതിന്. ഏകാദശി ഉപവാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായി സ്രോതസ്സിൽ പറയുന്നത് എന്താണ്? ശരീരത്തെ ശുദ്ധീകരിക്കുക, ഭക്ഷണം ലാഭിക്കുക, മുൻകാല പാപങ്ങളെ കഴുകിക്കളയുക, ഭഗവാൻ ഗോവിന്ദന് ഭക്തി വർദ്ധിപ്പിക്കുക. രുക്മിണി മാതാജി പറഞ്ഞോളൂ. മ്യൂട്ടാ. മുൻകാല പാപങ്ങൾ കഴുകിക്കളയുക. മുൻകാല പാപങ്ങൾ കഴുകിക്കളയുക. ഏതാണ് ഏകാദശി ഉപവാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായി പറയുന്നത്? മുൻകാല പാപങ്ങൾ കഴുകിക്കളയാനാണോ? അടുത്ത ആൾക്ക് കൊടുക്കട്ടെ. അല്ല, അതിനെ മാതാജി കണ്ടു. ഭഗവാൻ ഗോവിന്ദനിൽ ഭക്തി വർദ്ധിപ്പിക്കുക. ഭഗവാൻ ഗോവിന്ദനിൽ ഭക്തി വർദ്ധിപ്പിക്കുക. ജഗന്നാഥപുരിയിലെ നിവാസികളെ ദേവന്മാർ എങ്ങനെയാ? ഒരു മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യട്ടെ. ജഗന്നാഥപുരിയിലെ നിവാസികളെ ദേവന്മാർ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ഭാനുമാതാജി പറഞ്ഞോളൂ. മാതാജി. വൈകുണ്ഠനാഥന്റെ ചതുർഭുജ രൂപത്തിലാണ് കാണുന്നത്. പത്മപുരാണം അനുസരിച്ച് കൃഷ്ണന്റെ സാന്നിധ്യം ഇല്ലാത്ത മനസ്സ് ഏതാണ്? ഹേമലത മാതാജി പറഞ്ഞോളൂ. പത്മപുരാണം അനുസരിച്ച് ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാത്ത മനസ്സ് അറിവില്ലാത്ത. ക്വസ്റ്റ്യൻ എന്താണ്? പത്മപുരാണം അനുസരിച്ച് കൃഷ്ണന്റെ സാന്നിധ്യം ഇല്ലാത്ത മനസ്സ് ഏതാണ്? കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന മനസ്സ്, ദുഃഖത്തിനോ രോഷത്തിനോ അടിമപ്പെട്ട മനസ്സ്, അറിവില്ലാത്ത മനസ്സ്, ജോലിയിൽ മുഴുകിയ മനസ്സ്. ഏതാണ് അതിന്റെ ആൻസർ? എനിക്ക് സംശയം വന്നല്ലോ. ദുഃഖത്തിനോ രോഷത്തിനോ അടിമപ്പെട്ട മനസ്സ്. അറിവില്ലാത്ത മനസ്സല്ല മാതാജി, അത് എന്താ വരുന്നത്? ദുഃഖത്തിനോ രോഷത്തിനോ അടിമപ്പെട്ട മനസ്സ്. അടിമപ്പെട്ട മനസ്സ്, അതാണ് വരേണ്ടത് കേട്ടോ. ഹരേഷ്ണ മാതാജി. ഏത്? ഒന്ന് പറഞ്ഞ ചോദ്യം ഞാൻ ഒന്നുകൂടി നോക്കിയെടുക്കട്ടെ. ഞാൻ ആധികാരിക ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നു, അതാണ് ആറിന്റെ ആൻസർ.
ഓക്കെ ഏഴാമത്തെ സർപ്പത്തെയോ ചീങ്കണ്ണിയെയോ ആശ്ലേഷിക്കുന്നതിനേക്കാൾ മോശം. അത് എനിക്കൊരു ഡൗട്ട് ഉണ്ട് മാതാജി. അത് കാരാഗ്രഹത്തിൽ കഴിയുന്നതിനേക്കാൾ നല്ലേ വന്നത്? അല്ലല്ല ഇത് തന്നെയാ സർപ്പത്തെയോ ചീങ്കണ്ണിയെയോ ചീങ്കണ്ണിയോ അതില് രണ്ട് ഇതില് പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ആദ്യം പറഞ്ഞത് ഈ കാരാഗ്രഹത്തിൽ കഴിയുന്നതിനേക്കാൾ എന്നുള്ളതാണ്. ഏതാണത് പറഞ്ഞ മാതാജി? എത്രാമത്തെ ആൻസർ അത്? വിഷ്ണു